അപ്പോൾ നമ്മളിന്നൊരു വാട്ട് ഐ ഈറ്റ് ഡേ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ പൊറോട്ടയും മീൻചാറും ആട്ടോ കഴിച്ചത്. എനിക്കിങ്ങനെ പൊറോട്ട മേളിൽ മീൻചാറ് ഇങ്ങനെ ഒഴിച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരത്തെ കുറച്ച് പൊറോട്ട എടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് മീൻചാറ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറും മീൻകറിയും ഒരു മീൻ വറുത്തതും പിന്നെ കുറച്ച് ചക്കപ്പുഴുക്കാട്ടോ കഴിച്ചത്. ഈ മീൻ കറിക്കകത്തിരുന്ന മീൻ എനിക്കിഷ്ടമല്ല, അതിന് ഞാൻ മീൻചാറ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ വൈകുന്നേരം കട്ടൻ ചായയും ഒരു പരിപ്പുവടയും കഴിച്ചു. രാത്രിയായപ്പോൾ അമ്മ ചക്കപ്പഴം വെട്ടി തന്നു. അപ്പോൾ ആ ചക്കപ്പഴം കുറേ ഇരുന്ന് കഴിച്ചിട്ട് എനിക്ക് ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കുറേ കഴിച്ചു. ഇനി ഞാൻ രാത്രി വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ, അത് മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.